എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്രൂയിസിൽ ഡേ 2 ആണ്. അപ്പോൾ ഡേ 2 നിങ്ങൾക്ക് കാണാം, നമ്മൾ ഡേ 2 ഫുൾ കടലിലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കയറിയിട്ട് ഏകദേശം ഒരു 18 hours ഒക്കെ ആയി. അപ്പോൾ ഇതുവരെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും വിട്ട് മാറിയിട്ടില്ല. നമ്മുടെ കൂടെയുള്ള കുറച്ച് ആളുകൾക്ക് ചെറുതായിട്ട് സീ സിക്നെസ് ഒക്കെ ഒന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മരുന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കുന്നു. ആളുകളൊക്കെ വെതർ മാറിയതുകൊണ്ട് എല്ലാവരും പൂളിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങി. അത്യാവശ്യം നല്ല ഒരു വൈബാണ് ഇപ്പോൾ. നമുക്ക് ഏകദേശം നമ്മൾ ന്യൂസിലാൻഡ് വിട്ടിട്ട് ഇപ്പോൾ 18 hours ആയതുകൊണ്ട് വെതറിൽ നല്ല മാറ്റമുണ്ട്. ഇത് പസഫിക് ഐലൻഡ്സ് ആണ് നമ്മൾ ക്രൂയിസ് ചെയ്യുന്നത്. പക്ഷേ പസഫിക് ഐലൻഡ്സ്, ശാന്തമഹാസമുദ്രം ആണ് പസഫിക് ഐലൻഡ്സ് അല്ലോ. അപ്പോൾ പൊതുവേ ഒരു ക്വയറ്റ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇന്ന് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തത് ഇന്ന് അല്പം റോക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കുറച്ച് തിരമാല കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ലൊരു ആട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. കുറേ ആക്ടിവിറ്റീസ് ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ടുണ്ട്. അത് ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അതിങ്ങനെ 24 hours ഹാപ്പനിങ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ഫസ്റ്റ് ഡേയിലെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബോയ്സ് അത് കഴിഞ്ഞിട്ട് ഓരോ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ച് കിടന്നുറങ്ങി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10:30 അപ്പോൾ നേരം വെളുത്തിട്ടുള്ള ഫസ്റ്റ് വ്യൂ ആണിത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് തന്നെ ഏകദേശം ഇപ്പോൾ ഒരു 7-8 ആയപ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് മുകളിലെത്തി. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പല്ല് തേച്ച് ഒന്ന് ഫ്രഷായി നേരെ നമ്മൾ പാൻട്രിയിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ വളരെ വിപുലമായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് മെനു തന്നെയാണ് നമുക്ക് ക്രൂയിസ് ഷിപ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഫ്രഷ് ഫ്രൂട്ട്സും സിറിയൽസും പലതരം യോഗട്ടുകളും കുക്ക്ഡ് ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമുക്ക് ഒരു ഫുൾ കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമുക്ക് ഇന്ന് ക്രൂയിസ് ഷിപ്പിലുള്ളത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാം ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾക്കായിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ക്രൂയിസ് ഷിപ്പിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെയുണ്ട്. അതായത് കിഡ്സ് ക്ലബ്ബ് എന്നാണ് അതിൻ്റെ പേര്. പല ഏജിലുള്ള കുട്ടികൾക്ക് പല ക്ലബ്ബായിട്ടാണ് തിരിച്ചേക്കുന്നത്. 2 മുകളിലുള്ള കുട്ടികൾക്ക് തുടങ്ങി ഏകദേശം 16-17 വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് നമ്മുടെ ക്രൂയിസ് ഷിപ്പിൻ്റെ ബുക്കിങ്ങിൻ്റെ കൂടെ ഇത് കൊടുക്കുന്നത്. 2 താഴെയുള്ള കുട്ടികൾക്കും ഉണ്ട്, പക്ഷേ അതിന് നമ്മൾ പെർ അവറിന് പൈസ കൊടുക്കണം. അപ്പോൾ ഇതിൽ ലൂക്കസും ശ്രീരാമും ജോഷുവുമാണ് ഇന്ന് നമ്മൾ കിൻഡർ ഗാർഡനിൽ കൊണ്ടുവന്ന് വിടുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ തന്നെ കാണാൻ ഒത്തിരി പാരൻസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ 9 തുടങ്ങി വൈകിട്ട് 9:30 വരെ ഇതിൻ്റെ സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പിള്ളേരെ വെറുതെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് തള്ളിയിട്ട് പോകല്ലോ കേട്ടോ. ഇവിടെ അവർ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് കുട്ടികൾക്ക് അടിപൊളി പരിപാടികളാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം പിള്ളേർ പോയാൽ പിന്നെ എല്ലാ ദിവസവും അവിടെ പോകണമെന്ന് പറയും. അവിടെ അവരെ കുട്ടികൾ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, അല്ലാതെ പല ആർട്ട് വർക്ക്, ക്രാഫ്റ്റ് വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. വളരെ പ്രൊഡക്റ്റീവായിട്ട് തന്നെയാണ് അവരവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാരൻസിന് കുറച്ച് പ്രൈവറ്റ് ടൈം വേണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ അവിടെ ആക്കി ഇട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ കുട്ടികളെ കുറച്ച് കുറച്ച് ബ്ലോക്കായിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ട് കുറച്ച് നേരം ഞങ്ങളുടെ കൂടെയും കുറച്ച് നേരം അവർക്ക് അവരുടേതായ ടൈം ഞങ്ങൾ കൊടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ ക്രൂയിസിൽ പ്ലാൻ ചെയ്തത്. അപ്പോൾ പിള്ളേരെ അങ്ങനെ അവിടെ കൊണ്ടാക്കിയിട്ട് നമ്മൾ മൊത്തം ഷിപ്പൊക്കെ ഒന്ന് കറങ്ങി. ആദ്യം തന്നെ ഞങ്ങൾ ഫ്രണ്ടിലൊന്ന് വന്നു, കാരണം നമ്മൾ ഷിപ്പ് എടുത്തിട്ട് ഇത്ര ആയി, ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ഒക്കെ എങ്ങനെയായിരിക്കും എന്ന് കാണാനായിട്ട് ഞങ്ങൾ ഫ്രണ്ടിലൊക്കെ ഒന്ന് വന്ന് നോക്കി. അപ്പോൾ നല്ല ഓളത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഓളങ്ങൾ കീറി മുറിച്ച് നമ്മുടെ കപ്പലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി ഒരു നൈറ്റ് കൂടി കഴിഞ്ഞാലാണ് ഫിജിയിൽ എത്തുള്ളൂ. ഇപ്പം നമ്മൾ പസഫിക് ഓഷ്യൻ്റെ എവിടെയോ ആണ്, എവിടെയാണെന്ന് സത്യം പറഞ്ഞാൽ ഒരു പിടിയില്ല. കാരണം ചുറ്റും നോക്കുമ്പോൾ ഒരു കര പോലും നമുക്ക് കാണാനില്ല. പക്ഷേ നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തന്നെ, എക്സൈറ്റ്മെൻറ്റ് ഒട്ടും തന്നെ പോയിട്ടില്ല. കാരണം ഇങ്ങനൊരു കപ്പൽ യാത്ര നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ എത്രമാത്രം പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ സീ സിക്നെസ്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ വൈഫിന് ചെറുതായിട്ട് സീ സിക്നെസ് കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി സെറ്റായി. വേറെ ആർക്കും അങ്ങനെ വലിയതായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ഡിസിനെസ് ആദ്യം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വൺസ് നമ്മൾ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ സെറ്റായി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഷിപ്പൊക്കെ ഒന്ന് കറങ്ങിയിട്ട് എല്ലാവരും കൂടി കുറച്ച് നേരം ലൗഞ്ചിൽ വന്നിരുന്ന് ഓരോ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് ഇരിക്കാമെന്ന് കരുതി വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ
നമ്മൾ സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. നെൽസൺ ചേട്ടൻ പോയിട്ട് കുറച്ച് സ്നാക്സ് എടുത്ത് കൊണ്ടിട്ടുണ്ട്. അവിടെ ലഞ്ച് ഓൾറെഡി തുടങ്ങി 11 മണിക്ക്. നമുക്ക് ഈ ഷിപ്പിലെ മെയിൻ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡടിയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി നമ്മൾ ഈ ഫുഡടിയോട് ഫുഡടിയാണ്. രേഷ്മ, എങ്ങനെയുണ്ട് ക്രൂയിസിന്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ്? അടിപൊളിയാണ് സോ ഫാർ. ഡേ 12 ആയിട്ടുള്ളൂ, അത് കാരണം അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറയാറായിട്ടില്ല. പക്ഷെ അടിപൊളിയാണ്. പിള്ളേർക്ക് വേണ്ടിയിട്ട് കിഡ്സ് ക്ലബ് ഒക്കെ ഉണ്ട്, അത് കാരണം പിള്ളേരെ അവിടെയൊക്കെ കൊണ്ടാക്കി നമ്മൾ ഇവിടെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഫുൾ സെറ്റ് ആണ്, ഫുൾ സെറ്റ് ആണ്. അടിപൊളി. ഷീലേ, എങ്ങനെയുണ്ടാ ക്രൂയിസ്? പോളി പോളി പോളി. ആ, നീ എന്താ അടിക്കണേ? കെസി പേര് അല്ലേ? അടിപൊളി. രേഷ്മ എന്താ കഴിക്കണേ? രേഷ്മ എങ്ങനെയുണ്ട് ക്രൂയിസിന്റെ എക്സ്പീരിയൻസ്? അടിപൊളി. വരാത്തോര് ഇതിനകത്ത് വന്നിരിക്കണം, അടിക്കാതെ ആടാ, അടിക്കാതെ ആടാ. അടിപൊളി, അടിപൊളി. നെൽസൺ ചേട്ടാ, നെൽസൺ ചേട്ടൻ ചെറിയ ഫുഡൊക്കെ ലഞ്ച് തുടങ്ങി. അപ്പൊ നെൽസൺ ചേട്ടൻ ഫുഡൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഇങ്ങനെ പയ്യെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് നെൽസൺ ചേട്ടൻ എക്സ്പീരിയൻസ് സോഫ? രാവിലെ 7 മണിക്ക് തുടങ്ങിയതാണ്. ഫുഡടി മാത്രാണല്ലേ. അപ്പൊ എന്താണ് നെൽസൺ ചേട്ടൻ എന്താ കഴിക്കുന്നത്? നെൽസൺ ചേട്ടാ, ഇത് കാൽമാരി വെജ് റോസ് ലാംബ്. അടിപൊളി. അപ്പൊ ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ഫുഡൊക്കെ നമുക്ക് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 6 കൗണ്ടറോളം നമുക്കുണ്ട്. അപ്പൊ ഈ കൗണ്ടറിൽ പല വെറൈറ്റി ഫുഡുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ അത് കൂടാതെ തന്നെ നമുക്ക് ഈ മുട്ടിന് മുട്ടിന് എല്ലായിടത്തും ഇവരുടെ കോക്ടെയിൽ ബാർ അല്ലെങ്കിൽ ബാർ ഉണ്ട്. കോക്ടെയിൽ മാത്രമല്ല, അവിടെ എല്ലാ തരം മദ്യവും അവൈലബിൾ ആണ്. അപ്പൊ മദ്യം നമുക്ക് എക്സ്ട്രാ പാക്കേജ് ആയിട്ട് എടുക്കണം. പല പാക്കേജ് ഉണ്ട്, പെർ ഡേ $100 തുടങ്ങി 2-3 ടൈപ്പ് പാക്കേജ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ നേരത്തെ ഞാൻ ഒന്ന് സൂചിപ്പിച്ചിരുന്നു, കാലാവസ്ഥ നല്ല വോമായി. അപ്പോൾ ആളുകളൊക്കെ പയ്യെ പൂളിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങി, നമ്മുടെ ഈ ഒരു ഏട്രിയൊക്കെ നിറഞ്ഞു തുടങ്ങി. നല്ല വ്യൂവും നല്ല സണ്ണി വെതറൊക്കെയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊട്ടപ്പുറ പയ്യന്മാർ നല്ല ഉഷാറ് ടേബിൾ ടെന്നീസ് കളി. അന്ന് വലിയ കളിയൊന്നും അറിയില്ലെങ്കിലും ഒരു കൈ നോക്കാമെന്ന് കരുതി പയ്യന്മാരുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തു. പക്ഷെ പയ്യന്മാർ തോപ്പിച്ചു കളഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ സംസാരിച്ചിരുന്ന് ലഞ്ച് ടൈം ആയത് അറിഞ്ഞില്ല. അപ്പോൾ ആക്ടിവിറ്റീസിന് നമ്മൾ ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസിനൊന്നും ജോയിൻ ചെയ്തില്ല. ഞങ്ങളൊന്ന് മൊത്തം ഷിപ്പൊക്കെ ഒന്ന് കണ്ട് ഷിപ്പിൻ്റെ ഒരു ഓറിയൻറ്റേഷനൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മളങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. അവിടെ ഓരോ അവറിലും ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. പല പല ക്വിസസും ഗെയിംസും അങ്ങനെയുള്ള, രാവിലെ അങ്ങനെയുള്ള ആക്ടിവിറ്റീസാണ്, ട്രിവിയ പോലത്തേക്കുള്ള. അപ്പോൾ നമ്മൾ പയ്യെ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ നേരെ നമ്മുടെ പാൻട്രിയിലേക്ക് പോന്നു. അപ്പോൾ നമുക്ക് വൈൻ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാം, വൈൻ അവൈലബിൾ ആണ്. അപ്പോൾ അതേ ലഞ്ച് മെനു ആണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഓൾറെഡി നിങ്ങൾ സൂപ്പ് കണ്ടു, പിന്നെ ബ്രെഡ് റോൾസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു 12:30 ആയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കായി ഇവിടെ. അപ്പോൾ ഓരോ കൗണ്ടറിലും നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഏത് കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ ബേസിക്കലി എല്ലാം ഒന്ന് കുറച്ച് കുറച്ച് എല്ലാ കൗണ്ടറിലും ഞങ്ങളൊന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ഇവിടെ പാൻട്രിയിൽ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് മലയാളി സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിഖിലും വിഷ്ണുവും, അങ്ങനെ 2 മലയാളി സ്റ്റാഫിനെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം പരിചയപ്പെട്ടത്. അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ ഷിപ്പിൽ കുറേ മലയാളി സ്റ്റാഫിനെ കണ്ടിരുന്നു കേട്ടോ. സെക്യൂരിറ്റിയിലും അല്ലാതെ പല സെക്ഷനുകളിലായിട്ട് ഏകദേശം ഒരു 8-10 മലയാളികളെങ്കിലും ഉണ്ട്. കുറേ പേരൊക്കെ നമ്മളോട് വന്ന് സംസാരിച്ചു. എല്ലാവരും അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, അത്യാവശ്യം വളരെ നല്ല ഒരു മെനു തന്നെയാണ് നമുക്ക് ഇന്ന് ലഞ്ചിനുള്ളത്. അപ്പോൾ ഇത് ഫുഡിന് നമുക്ക് ഒരു ലിമിറ്റേഷനും ഇല്ല, നല്ല ഹൈ ക്വാളിറ്റി ഫുഡാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു, എല്ലാ ഡിഷസും നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല സർവീസുമാണ്. അവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊളൈറ്റാണ് സ്റ്റാഫ്. എപ്പോഴും ഒരു ഫ്രണ്ട്ലി അപ്രോച്ച്, നമുക്ക് എന്ത് കാര്യത്തിന് അവർ അപ്രോച്ച് ചെയ്ത് അവർ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിട്ടാണ് എല്ലാ സ്റ്റാഫും നിൽക്കുന്നത്.
അപ്പോൾ അതിന് ഞാൻ റിവ്യൂ എഴുതിയപ്പോൾ പോലും ഞാനത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം എഴുതിയത്. പിന്നെ ആവശ്യം പോലെ ഫുഡ് ഉണ്ട്, ഇത് കഴിക്കാന്നല്ലാണ്ട് പിന്നെ നമ്മളല്ലാണ്ട് വേറെ ആരെയും കഴിച്ചു തീർക്കണല്ലേ. അപ്പതേ ഞങ്ങളെല്ലാവരും കുറച്ച് ഡിഷസൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് താഴെ ലൗഞ്ചിൽ വന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. കാരണം നല്ല വ്യൂ ആണ് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പതേ ലൂക്കസ് ഇതേ ഒരു ലോഡ് ഡെസേർട്ടൊക്കെ എടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാ ദിവസവും ഡിന്നറിൻ്റെ സമയത്ത് ഒരു ഡിന്നർ സെക്ഷൻ തന്നെയുണ്ട്, ഒരു പ്രത്യേക ഡിന്നർ മെനു ഉണ്ട്. ഈ ക്രൂയിസ് ഭയങ്കര കിഡ്സ് ഫ്രണ്ട്ലി ആയിരുന്നു. കിഡ്സിന് സെപ്പറേറ്റ് മെനുവും കിഡ്സിന് സെപ്പറേറ്റ് ആക്ടിവിറ്റീസും അങ്ങനെ കിഡ്സിന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു ഈ ക്രൂയിസ്. അത് ഒത്തിരി ആളുകൾക്ക് അതൊരു ഡൗട്ട് ഉണ്ട് കിഡ്സിനൊക്കെ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ കിഡ്സിന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് ക്രൂയിസ്. ഒരു സീ സിക്നെസ്സോ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവർ ധൈര്യമായിട്ട് തന്നെ ക്രൂയിസ് ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ച് വീണ്ടും ഉലാത്തുകയാണ് സുഹൃത്തുക്കളെ, ഉലാത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം ഇംഗ്ലീഷുകാരൊക്കെ അതേ പയ്യെ തുണി കുരിഞ്ഞ് തുടങ്ങി, അവർ പയ്യെ വെയിൽ കായാൻ തുടങ്ങി. നമ്മൾ മലയാളികൾ ഇത് എത്ര കണ്ടതാണ് ഇങ്ങനത്തെ ഒരു വെയിൽ, നമുക്ക് അതൊന്നും പുത്തിരിയല്ലോ. നമ്മൾ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു കപ്പലിൽ കയറിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ കപ്പലൊക്കെ നടന്ന് ഇങ്ങനെ കാണാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ഈ തവണ നമുക്കൊന്ന് ബാക്ക് ഭാഗം കപ്പലിൻ്റെ പുറകു വശത്തേക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് കരുതി നമ്മളെല്ലാവരും കപ്പലിൻ്റെ പുറകിലേക്ക് നടന്ന് നീങ്ങാണ്. അപ്പോൾ അതേ നമ്മൾ കപ്പലിൻ്റെ പുറകു വരെ നടന്ന് കപ്പലിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് നിൽക്കണയാണ്. അപ്പോൾ ഈ കപ്പലിന് ഏകദേശം ഒരു 270 മീറ്ററാണ് ദൂരം. അപ്പോൾ അത്രയും ദൂരം നമ്മൾ നടന്നപ്പോഴത്തേക്കും കൂടെയുള്ള പകുതി ആൾക്കാർ ഓൾറെഡി ടയേർഡായി എന്നൊക്കെ പറയണു. ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു എഫക്റ്റിൽ എല്ലാവർക്കും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി നമ്മുടെ കൂടെയുള്ളവരൊക്കെ പയ്യെ ചാഞ്ഞു തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ കറങ്ങി നടക്കുന്ന സമയത്താണ് ദേ അടിപൊളി ഒരു ജിമ്മ്, അത് ഇപ്പോഴാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജിമ്മ് കണ്ട വഴി എല്ലാവരും ജിമ്മിൻ്റെ അകത്തേക്കങ്ങ് കയറി. പെട്ടെന്ന് എല്ലാവർക്കും ഒരു ഹെൽത്ത് കോൺഷ്യസ്നെസ്സും മനസ്സിലേക്ക് അങ്ങ് കയറി വന്നു. എല്ലാവരും ചറവറായ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. ഹെൽത്ത് കോൺഷ്യസ്നെസ് ആണോ അതോ കപ്പലിൽ ജിം കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണോ, എന്തൊക്കെയായാലും അവർ സെറ്റ് ചെയ്തേക്കുന്ന ആ ജിം നല്ല അടിപൊളിയാണ്. എനിക്ക് ആ ജിമ്മിനേക്കാളും അടിപൊളിയായിട്ട് തോന്നുന്നത് ആ ജിമ്മിൽ നിന്നുള്ള വ്യൂ ആണ്. ശരിയല്ലേ, ഒരു ഒന്നൊന്നര വ്യൂ അല്ലേ. അപ്പോഴേ നമ്മൾ ജിമ്മിൽ നേരെ റൂമിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി പാൻട്രിയിലേക്ക് പോന്നു. അപ്പോഴേ കിഡ്സ് ഡിന്നർ ഇവിടെ ഓൾറെഡി തുടങ്ങി. അപ്പോഴേ കിഡ്സിന് നല്ല അടിപൊളി മെനു ആണ് ഇവർ റെഡിയാക്കിയിരിക്കുന്നതെന്ന്. പലതരം വെറൈറ്റി സ്നാക്സും പാസ്തയും ന്യൂഡിൽസും അങ്ങനെ കിഡ്സ് ശരിക്കും എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരു ഡിന്നർ തന്നെയാണ് അവർ റെഡിയാക്കിയിരിക്കുന്നത്. അവർക്കുള്ള ഡെസേർട്ട് സ്പെഷ്യലായിട്ട് വേറെ ടൈപ്പ് ഡെസേർട്ട് ഉണ്ട്. അപ്പോൾ അതേ കിഡ്സ് ഡിന്നർ കഴിഞ്ഞ് ഞങ്ങളും ഡിന്നർ കഴിച്ച് പിന്നെ ഇന്ന് ഈവനിങ്ങിൽ ഇവിടെ കുറച്ച് ഷോസും കുറച്ച് മ്യൂസിക്കൽ ഈവൻസും ഒക്കെ ഉണ്ട്. അതെല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഷോസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേ ഇപ്പം നിങ്ങൾ
ജസ്റ്റ് കണ്ടതും ഇപ്പൊ കാണുന്നതും എല്ലാം ഒരു ലൈവ് മ്യൂസിക്കൽ ഡാൻസ് ഷോയുടെ ഭാഗമാണ്. അപ്പൊ അതിന്റെ ഒരുപാട് വീഡിയോസും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ ആ ഒരു 14 സെക്കൻഡ് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതെടുത്തു കഴിഞ്ഞിട്ടാണ് എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞത് വീഡിയോ എടുക്കരുതെന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് അത് പോസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഫോട്ടോസാണ് ആഡ് ചെയ്തത്. അപ്പൊ അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ട പെർഫോമൻസ് 7 എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ ആയിരുന്നു. അപ്പോൾ എല്ലാ ഓൾട്ടർനേറ്റ് ഡേയിലും അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 35-40 മിനിറ്റ്സ് വരുന്ന ലൈവ് മ്യൂസിക്കൽ തിയേറ്റർ ഷോ ആയിരുന്നു. അടിപൊളിയായിരുന്നു. ഈ ഒരു ക്രൂയിസിൻ്റെ ഏറ്റവും ഒരു ബെസ്റ്റ് ഷോ എന്ന് പറയുന്നത് ഇതായിരുന്നു. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല ആൾ ഇത് കാണാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ ഡേ 2 ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അതേ ഇതാണ് ഏട്രിയം. അപ്പോൾ നമ്മളിത് തിരിച്ച് ഏട്രിയത്തിലെത്തി കുറച്ച് നേരം വീണ്ടും വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മളങ്ങനെ ഞങ്ങളുടെ റൂമിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ ഡേ 2 ഇവിടെ അവസാനിക്കുന്നു.